ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പാലാരിവട്ടം ബെഥേൽ ഷാരോ ഫെലോഷിപ്പ് ചർച്ചിലെ എല്ലാ ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. എന്നെ മീറ്റിംഗിലേക്ക് ക്ഷണിച്ച കർത്താവിൽ പ്രശസ്തനായ ഫസ്റ്റ് ജോണിക്കുട്ടി പാസ്റ്ററോട് കുടുംബത്തോടുമുള്ള സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. വർഷങ്ങളുടെ ആത്മബന്ധമുണ്ട് ബഹുമാനപ്പെട്ട പാസ്റ്ററും കുടുംബവുമായിട്ട്. ഞങ്ങൾക്ക് ഏത് പ്രാർത്ഥനാവശ്യങ്ങൾക്ക് വിളിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കുടുംബത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് അനു. എൻ്റെ നാട് തിരുവല്ല ആണ്. ഒരു ഓർത്തഡോക്സ് കുടുംബത്തിൽ 4 മക്കളിളവളായിട്ട് ജനിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. സാധാരണ കുട്ടികളിൽ ജനിക്കുന്ന പോലെ ഞാനും ജനിച്ചു. 8-ാമത്തെ മാസത്തിൽ ഞാൻ നടക്കുവാനായി തുടങ്ങി. 2.5 വയസ്സുള്ളപ്പോൾ പോളിയോ വാക്സിൻ എടുക്കാൻ വേണ്ടി എൻ്റെ മാതാവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വന്ന് ഞാൻ തളർന്നായിരുന്നു ഉറങ്ങി എണ്ണീറ്റത്. ഇരുകാലുകളും തളർന്നു പോയി. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഡോക്ടർമാരോട് പറഞ്ഞു, ഇരുകാലുകളും തളർന്നു പോയി, എനിക്കിതൊരു പ്രതിവിധിയില്ല എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെ ഭാരപ്പെട്ടു. എന്നാൽ നാട്ടുവൈദ്യശീൽസിക്കൊക്കെ എന്നെ വിധേയമാക്കി. നാട്ടുവൈദ്യശീൽസി ഒന്നും ചെയ്തിട്ടും യാതൊരു ഫലവും കാണാതെ ആയിത്തീർന്നു. അവസാനം എന്നെ വീടിൻ്റെ മൂലയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. കാരണം വൈദ്യന്മാരാൽ ഉപേക്ഷിക്കപ്പെട്ടു, ഡോക്ടർമാരാൽ ഉപേക്ഷിക്കപ്പെട്ടു. ആ അവസ്ഥയിലായിത്തീർന്നു. അങ്ങനെ അവസാനം ഒരു നാട്ടുവൈദ്യനെ കാണുവാൻ തക്കവണ ഇടയായിത്തീർന്നു. നാട്ടുവൈദ്യൻ പറഞ്ഞു എന്നെ നടത്താമെന്ന് പറഞ്ഞു. നാട്ടുവൈദ്യൻ പറഞ്ഞ പ്രകാരം ആടിൻ്റെ രക്തം, ചെറിയ ആടിനെ കൊന്ന അതിൻ്റെ രക്തത്തിൽ ആയുർവേദ മരുന്നുകൾ കൂട്ടി എൻ്റെ അരയ്ക്ക് താഴ്വശം ഇരുകാലുകളിൽ പ്ലാസ്റ്റർ ഇട്ട് 21 ദിവസം എന്നെ കിടത്തണം എന്ന് പറഞ്ഞു. അപ്രകാരം 21 ദിവസം ആടിൻ്റെ ചെറിയ ആടിനെ കൊന്ന് അതിൻ്റെ രക്തത്തിൽ ആയുർവേദ മരുന്നുകളൊക്കെ ഇട്ട് എന്നെ കിടത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഒരു മുട്ടയും പൂജിച്ച് ഞങ്ങളുടെ വീട്ടിൽ വെച്ചു. ഈ മുട്ടയുടെ പുറത്തുനിന്ന് പുഴു വരുമ്പോൾ ഞാൻ നടക്കുമെന്ന് വൈദ്യൻ പറഞ്ഞു. അതെല്ലാവരും വിശ്വസിച്ചു. അങ്ങനെ 21 ദിവസം ഞാൻ ഒരേ കിടപ്പ് കിടക്കുകയാണ്. എൻ്റെ കാലിന് പൊട്ടലില്ല, ഒടിവില്ല, ചതവില്ല, ഒന്നുമില്ലാത്ത ആ പച്ചയായ കാലിൽ ഇരു കാലുകളിലും പ്ലാസ്റ്റർ ഇട്ട് ഒരേ കിടപ്പ് കിടന്നു. അങ്ങനെ ഭയങ്കരമായ വേദന, അതിവേദനയാണ്. 21 ദിവസം കഴിയുമ്പോൾ നടക്കാമല്ലോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ആരും എൻ്റെ അടുത്തേക്ക് വരത്തേ, കാരണം ഭയങ്കരമായ സ്മെല്ലാണ്. ഈ മരുന്നുകളുടെ മാതാവ് അടുത്തേക്ക് വരും, ഭക്ഷണം തരും, പിന്നീട് പോകും. അങ്ങനെ 21 ദിവസം കഴിഞ്ഞു. അകത്തെ ആദ്യമായ വേദനയും ചൊറിച്ചിലുകളും കൂടി ഇങ്ങനെ 21 ദിവസങ്ങൾ കഴിഞ്ഞു. 21-ാമത്തെ ദിവസം ഞാൻ എൻ്റെ കാലുകളിൽ നിന്ന് പ്ലാസ്റ്റർ അഴിച്ചു കഴിയുമ്പോൾ നടക്കുമോ എന്നുള്ള പ്രതീക്ഷയിൽ പ്ലാസ്റ്റർ അഴിക്കാനായിട്ട് വന്നു. വൈദ്യനെ ചെന്ന് വിളിക്കാനായിട്ട് ചെന്നപ്പോൾ ദൈവമക്കളെ എന്നെ ജീവനോട് പുഴു അരിക്കുന്നതാണ് കണ്ടത്. ഇരു കാലിലൂടെയും പുറത്തോട് പുഴു പുറത്തു വന്നു. ഇത് കണ്ടുകൊണ്ട് എൻ്റെ വൈദ്യനെ വിളിക്കാൻ വേണ്ടി എൻ്റെ മാതാവ് പോയി. അവിടെ ചെന്നപ്പോൾ വൈദ്യൻ അവിടെ നിന്ന് നാട് വിട്ടിരുന്ന കള്ള വൈദ്യനായിരുന്നു. തിരിച്ചു വന്ന് എൻ്റെ മാതാവ് കാലിലെ പ്ലാസ്റ്ററുകൾ കത്തിക്കൊണ്ട് അറുത്തപ്പോഴെല്ലാം ആ പ്ലാസ്റ്ററിലും ശരീരത്ത് മുഴുവനും മാംസങ്ങളൊക്കെയും പഴുത്ത് ഇരിക്കുന്ന അവസ്ഥ കണ്ടു. എന്നാൽ ഈ പുഴു എല്ലാം അരിച്ചു തിന്ന് ആ വേദന സഹിച്ചുകൊണ്ട് എഴുന്നേൽക്കാവല്ലോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അന്നൊന്നും നടക്കുവാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ദൈവമക്കളെ എൻ്റെ ഇരു കാലുകളിലും പുഴു അരിച്ച പാടുകളാണ്. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് വീടിൻ്റെ മൂലയിൽ ഇരുന്ന് നിരങ്ങുവാനായി തുടങ്ങി. ഈ സമയത്ത് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കാണുമ്പോൾ സ്കൂളിൽ പഠിക്കാൻ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇരു കാലുകളും തളർന്ന് എന്നെ സ്കൂളിൽ വിടാൻ ആരും തയ്യാറായില്ല. എല്ലാ കുഞ്ഞുങ്ങളും വാട്ടർ ബോട്ടൊക്കെ പിടിച്ച് ബാഗ് പിടിച്ച് പോകുമ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു മുറിയിൽ നിന്നും വേറൊരു മുറിയിലേക്ക് എൻ്റെ സഹോദരങ്ങളുടെ ബുക്കും എടുത്ത് വലിഞ്ഞു നിരക്കി സ്കൂളും ടീച്ചറും ഒക്കെ ആകെയായിരുന്നു. ഇത് കണ്ടിട്ട് എൻ്റെ മാതാവ് എന്നെ സ്കൂളിലാക്കുവാൻ ഇടയായിത്തീർന്നു. എൻ്റെ അമ്മച്ചി എന്നെ സമ്മതിച്ചില്ല. ഇരുകാലികളും തളർന്ന് എന്നെ വാദ്യരാക്കാനാണോ പഠിപ്പിച്ചെന്ന് ചോദിച്ചു. എന്നാൽ സ്കൂളിൽ പഠിക്കാനൊരു അവസരം എനിക്ക് ദൈവം ഒരുക്കി തന്നു. അങ്ങനെ എന്നെ സ്കൂളിൽ കൊണ്ടിരുത്തി. എല്ലാ കുട്ടികളും സ്കൂളിൽ ഇൻ്റർവെല്ലിന് ഓടിക്കളിക്കും, ബാത്റൂമിൽ പോകും. അവർ ഓടിക്കളിക്കുന്നതൊക്കെ ഞാൻ നോക്കി കണ്ടുകൊണ്ടിരുന്നു. എൻ്റെ മാതാവ് തിരിച്ച് വന്ന് കൊണ്ടുവന്നിട്ട് വരെ സ്കൂളിലെ ബെഞ്ചിൽ തന്നെ ഞങ്ങനെ ഇരുന്നു. അങ്ങനെ എൻ്റെ 4-ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞു. തുടർന്ന് പഠിക്കാൻ ദൂര സ്കൂളിലേക്ക് പോകണമായിരുന്നു. അവിടെ പോകാനിടയായിത്തീർന്നു. ഇങ്ങനെ സ്കൂളിലേക്ക് 4-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ ടീച്ചേഴ്സ് പറഞ്ഞു എന്നെ മെഡിക്കൽ കോളേജിൽ ഒന്ന് കൊണ്ടുപോയി കാണിച്ചാൽ ഞാൻ നടക്കുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മാതാവ് എന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഈ സമയമൊക്കെ എൻ്റെ പിതാവ് ഇവിടെ ഇല്ലായിരുന്നു. സഹോദരങ്ങളുടെ പിതാവ് വെളിയിൽ ജോലിയിലായിരുന്നു. അതുകൊണ്ട് എൻ്റെ മാതാവ് തന്നെയായിരുന്നു എന്നെ കൊണ്ടുപോയതൊക്കെ. അങ്ങനെ മാതാവ് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ വെറുതെ പോയി എൻ്റെ ഇടത്തു വശത്തെ കാലിൻ്റെ ഒരു ബോൺ ഡോക്ടർമാർ മുറിച്ചു കളഞ്ഞു. അത് മുറിച്ചു കളഞ്ഞാൽ ഞാൻ അടക്കുമെന്ന് പറഞ്ഞു. നൽകാക്കി എന്നെ കാലിപ്പേ ഷൂ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഇടത്തു വശത്തെ ഒരു ബോൺ മുറിച്ചു കളഞ്ഞ് കാലെ പ്ലാസ്റ്റർ വിട്ട് ഡോക്ടർമാരെ വിട്ടു. 3 മാസം വീണ്ടും ഈ പ്ലാസ്റ്ററിനകത്ത് കിടന്നു.
മൂന്ന് മാസം കഴിഞ്ഞ് കാലിപ്പേർ ഷൂ കാലിലിട്ടു. വലതുവശത്തെ കാല് നല്ലതായിരുന്നു, അതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇടത്തെ കാലാണ് പോളിയോ വന്ന് ഇഞ്ചക്ഷൻ എടുത്ത് തകർന്നു പോയത്. വലത് കാലിന്റെ ഹാഫും ഇടത്ത് കാലിന്റെ മുഴുവനുമായിട്ട് ഷൂ ഇട്ട് അവര് വിട്ടു. അങ്ങനെ ആ ഷൂവിൽ നടക്കുകയാണോ എന്ത് കാണുവാന്നറിയില്ല. എന്റെ വലത്ത് കാലിന്റെ മുട്ട് വളയവാനായി തുടങ്ങി. മുട്ട് ശരിക്കും വളഞ്ഞു. ഈ വളഞ്ഞ മുട്ടുമുണ്ടായിരുന്നു എന്നെ തുടർന്നുള്ള സ്കൂൾ ജീവിതവും പഠിത്തങ്ങളും ഒക്കെ. അങ്ങനെ എന്റെ 10-ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞു. ഈ സമയത്ത് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാനും സ്നാനപ്പെടുവാനും ഒക്കെയുള്ള മകൾ ഭാഗ്യം ദൈവം എനിക്ക് തന്നു. എൻ്റെ സഹോദരനായിരുന്നു ആദ്യം വിശ്വാസത്തിലേക്ക് വന്ന് സഹോദരൻ്റെ കൂടെ ഞാൻ മുണ്ടിപ്പള്ളി ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൽ കടന്നു പോകാനിടയായി തീർന്നു. അവിടെ ബഹുമാനപ്പെട്ട പാസ്റ്റർ പോൾ ഗോപാലകൃഷ്ണൻ പാസ്റ്ററിൻ്റെ എന്നെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയും ബഹുമാനപ്പെട്ട പോൾ ഗോപാലകൃഷ്ണൻ പാസ്റ്ററിനെ സ്നാനപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ ദൈവസഭയുമായി ചേർന്ന് ഇങ്ങനെ ഞാൻ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു യോഗം പോലും മുടക്കാതെ വണ്ണം കർത്താവിൻ്റെ വേലയോടും കർത്താവിനോടുമുള്ള ഭയങ്കരമായ ആരാധന എനിക്ക് ഉണ്ടായിരുന്നു. നിമക്കിലെ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രിക്ക് തിരുവല്ല മാർത്തോമ കോളേജിൽ ചേരുവാൻ ഇടയായി തീർന്നു. തുടർന്ന് പഠിക്കാനുള്ള ആഗ്രഹമുണ്ട്. കോളേജിലേക്ക് പല അഡ്മിഷനൊന്നും എനിക്ക് സെക്കൻഡ് ഗ്രൂപ്പിനൊന്നും കിട്ടിയില്ല. ഫോർത്ത് ഗ്രൂപ്പിന് എനിക്ക് അഡ്മിഷൻ തന്നു. ഞാൻ തിരുവല്ല മാർത്തോമ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരാണ് എന്നെ കോളേജിൽ നിന്ന് വന്നിട്ട് ഹോസ്റ്റലിൽ നിന്ന് കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. ഹോസ്റ്റലിൽ അവർ വരുന്നതും വരെ ഞാൻ നോക്കിയിരും. ആരെങ്കിലും പിടിച്ചുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റത്തില്ല. അവർ വന്ന് എന്നെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകും. ഒരു നവംബർ 1-ന് എൻ്റെ കൂട്ടുകാർ വന്ന് എന്നെ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു ആക്സിഡൻ്റ് എനിക്കുണ്ടായി. ഒരു കാറ് വന്ന് എന്നെ ഇടിക്കുകയും ഈ കാറ് വന്ന് ഇടിച്ച് ഞാൻ കോളേജിൻ്റെ മതിലിലേക്ക് തെറിച്ച് വീഴുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എൻ്റെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. രക്തത്തിൽ കുളിച്ച് ഞാൻ കോളേജിൻ്റെ ഗ്രൗണ്ടിൽ കിടന്നു. കോളേജിലെ സ്റ്റുഡൻസ് എന്നെ എടുത്തുകൊണ്ട് തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഡോക്ടർമാരെ എൻ്റെ കണ്ണുകൾ പുറത്തെ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നു, കാല് വളഞ്ഞ്, കാല് തളർന്ന്, ആകെ എന്ത് പറ്റിയെന്നറിയാതെ വേണം ഡോക്ടേഴ്സ് എന്നെ അവിടെ മാറ്റി ഇട്ടിരുന്നു. പോലീസ് വന്ന് മഹസ്റ്റർ എഴുതിയതിന് ശേഷം എന്നെ ഡോക്ടർമാർ അഡ്മിറ്റ് ചെയ്തെടുത്തു. നോക്കിയതിന് ശേഷം 24 മണിക്കൂർ എനിക്ക് വേണ്ടി അവർ വിധി പറഞ്ഞു. 24 മണിക്കൂർ കഴിഞ്ഞ് എൻ്റെ ഡെഡ് ബോഡി കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരും റെഡിയായി നിന്നു. പക്ഷെ വലിയവനായ ദൈവം ഹല്ലേലൂയ സ്തോത്രം ജീവനോടെ ഇവിടെ നിർത്തി എന്നെ. ഹല്ലേലൂയ, അവൻ എൻ്റെ ജീവനെ തൊടുവാൻ അനുവദിച്ചില്ല. യഹോവയായ ദൈവം ഇന്ന് ഈ പാലാരിവട്ട സഭയിലെ ദൈവമക്കളോട് എൻ്റെ ടെസ്റ്റിമണി പറയുവാൻ ജീവനോടെ എൻ്റെ കർത്താവിനെ നിർത്തി. ദൈവകൃപയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ എൻ്റെ കോളേജ് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞു. അതിനുശേഷം കോളേജ് കോട്ടയത്ത് പഠിക്കാനൊക്കെ ദൈവം ഇടയാക്കി തീർന്നു. അതിനുശേഷം കർത്താവിൻ്റെ വേല ചെയ്യാനുള്ള ആഗ്രഹത്തേക്ക് ഞാൻ ഗുജറാത്തിൻ്റെ പ്രദേശത്തേക്ക് കടന്നുപോയി. ഗുജറാത്തിൻ്റെ പ്രദേശത്ത് കർത്താവിൻ്റെ വേല ചെയ്യുകയും അവിടുത്തെ സ്കൂളിൽ പഠിപ്പിക്കാൻ തക്കണ ഇടയായി തീർന്നു. മത്തായി വർഗീസ് എന്ന് പറഞ്ഞ പാസ്റ്റർ മത്തായി വർഗീസ്, അദ്ദേഹത്തിൻ്റെ വൈഫ് ജിജി വർഗീസ് കാർമൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അംബാജി എന്ന സ്ഥലത്തായിരുന്നു ഞാൻ പഠിപ്പിക്കുവാനായിട്ട് പോയത്. അവിടെ പഠിപ്പിക്കുകയും അനേക ഗ്രാമങ്ങളിൽ പോയി കർത്താവിനെ കുറിച്ച് പറയുവാനൊക്കെ ദൈവം ഇടയാക്കി ീർത്തു. അവിടെ വെച്ച് അനേക രോഗങ്ങളും കഷ്ടങ്ങളും ഒക്കെ വന്നു. വന്നാൽ അതിലൊന്നും കർത്താവ് എന്നെ ദുഷ്ടന്റെ കയ്യിൽ ഏൽപ്പിക്കാതെ വണ്ണം തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് ദൈവസന്നിധി ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, കർത്താവെ എനിക്ക് യോഗത്തിന് പോകാൻ എനിക്കൊരു വണ്ടി തരണം, എനിക്കൊരു ജോലി തരണം. ഇതൊക്കെ ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആരെ ആശ്രയിക്കാതെ സ്വയം നിൽക്കുവാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ഒരു വണ്ടിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ആരെ ആശ്രയിക്കാതെ പെട്ടെന്ന് മീറ്റിങ്ങിന് പോകാമല്ലോ. അങ്ങനെ ഞാൻ എഴുതി വെച്ചു, പ്രാർത്ഥിച്ചു. ദൈവമക്കളെ, ഞങ്ങളുടെ സഭയിലുള്ള ഒരു അമ്മച്ചി പൊടിയമ്മ സമ്മൽ എന്ന് പറയുന്ന ഒരു അമ്മച്ചി എനിക്കൊരു വണ്ടി മേടിച്ചു തന്നു, സൈഡ് വീലിൽ ഫിറ്റ് ചെയ്യുന്ന വണ്ടി. ഈ വണ്ടിയെ ഞാൻ കർത്താവിൻ്റെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകും, കർത്താവിന് ട്രാക്ടറുകൾ കൊടുക്കാൻ പോകും. അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഒരു ദിവസം സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് അത് രാവിലെ ഞാൻ മുണ്ടിപ്പള്ളി ഷാരോ ഫെലോഷിപ്പ് ചർച്ചിലേക്ക് പോകുന്ന വഴിക്ക് എതിരെ ഒരു സ്കൂട്ടർ വന്നിടിക്കുകയും ഞാൻ വീണ്ടും മറിഞ്ഞു വീഴുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർമാർ നോക്കിയപ്പോൾ പഴയ അവസ്ഥ തന്നെ, അവർക്കൊന്നും കണ്ടുപിടിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഒരു കാല് വളഞ്ഞും ഒരു കാല് തളർന്നു വിരിക്കുന്ന അവസ്ഥ. അവർ എക്സ്റേ ഒക്കെ എടുത്തിട്ട് എന്നെ കാലെ ബാൻഡേജ് ചുറ്റി വിട്ടു. 3 മാസം കാലെ ബാൻഡേജ് ചുറ്റിയിട്ടും നടന്നിട്ടും ഒരു വേദനയ്ക്കോ കുറവില്ല. എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റത്തില്ല, ചരിഞ്ഞു കിടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഡോക്ടർമാർ എൻ്റെ കാലയിൽ ഒരു വെയിറ്റ് ഇട്ട് തന്നു. തളർന്ന കാലിലെ എനിക്ക് ബോൺ ഇല്ലാത്ത കാലായിരുന്നു. ആ കാലിലാണ് എനിക്കൊരു 8 കിലോയുടെ വെയിറ്റ് തൂക്കി എന്നെ ബെഡിൽ കിടത്തി. ദേമക്കളെ, അന്നത്തെ വീഴ്ചയിൽ എൻ്റെ ഇവിടുത്തെ
ബോൺ വിട്ടുപോയി, ഇടത് വശത്തെ ബോൺ വിട്ടുപോയി. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ ഇടത് വശത്തെ ബോൺ മുറിച്ചു കളഞ്ഞെന്നേ, അതുകൊണ്ട് ആ ബോൺ വിട്ടുപോകാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതുകൊണ്ട് ഇരിക്കത്തില്ല, ഇരുന്നാൽ ബോൺ എൻ്റെ വയറിനകത്ത് കൊണ്ടുകയറും, ചരിഞ്ഞു കിടക്കത്തില്ല. അത് വേദനയാലും ഞാൻ വളരെയേറെ ഭാരപ്പെട്ടു. ദിവസം ചെല്ലുന്തോറും എൻ്റെ കാലുകൾക്ക് നീളം വെച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ വെയിൻ വലിഞ്ഞു വലിഞ്ഞു നീളം വെക്കുകയാണ്. എല്ലാവരും നോക്കുമ്പോൾ മറ്റേ കാലിനെ കാട്ടിലും നീളം വെച്ചിരിക്കുക. അതിവേദന കൊണ്ട് പൊളയവ. അവസാനം ഡോക്ടർമാരെ കാണിച്ചു, അവർ ഡോക്ടേഴ്സ് എല്ലാം ഉപേക്ഷിച്ചു, തിരുവല്ല അല്ലെ ഹോസ്പിറ്റലുകളെല്ലാം ഉപേക്ഷിച്ചു. അവസാനം വൈദ്യന്മാരെ കാണിച്ചു, വൈദ്യന്മാരും എല്ലാവരും ഉപേക്ഷിച്ചു. അതിനകത്ത് നാട്ടിലെ ഒരു വൈദ്യനുണ്ടായിരുന്നു. വൈദ്യൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ജോയിൻറ്റ് ബോണുകൾ തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വലിയ വെള്ള തുണിയിൽ എന്നെ പൊതിഞ്ഞ് കെട്ടിക്കിടത്തി. ഞങ്ങളുടെ പോൾ പാസ്റ്റ് പോൾ ഗോപാലകൃഷ്ണൻ പാസ്റ്റിനോട് പറഞ്ഞു, ഇനി ഞാൻ എഴുന്നേക്കത്തില്ല എന്ന് പറഞ്ഞു. പാസ്റ്ററും ദേവസഭയൊക്കെ വളരെയേറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇനി ഒരിക്കലും എഴുന്നേക്കത്തില്ല എന്നുള്ള അവസ്ഥയായി തീർന്നു. കിടക്കയിൽ ഒരേ കിടപ്പ് തന്നെ കിടക്കേണ്ട അവസ്ഥ എൻ്റെ ജീവിതത്തിലേക്ക് വരികയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇതറിഞ്ഞുകൊണ്ട് എൻ്റെ മാതാവ് എനിക്ക് വിഷം തന്നു കൊല്ലുവാനായി തന്നെ തീരുമാനിച്ചു. കാരണം ഞാനും മരിക്കുക, എൻ്റെ അമ്മയും മരിക്കുക എന്നൊക്കെയാണ് അമ്മ തീരുമാനിച്ചു. കാരണം എത്ര നാളാണ് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ഇങ്ങനെ കിടക്കയിൽ കിടക്കുന്നത്. എന്നാൽ ദൈവമക്കളെ, നിന്റെ ഹൃദയങ്ങളെ, നിലവുകളെയും ചിന്തകളെയും ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. എൻ്റെ മാതാവിൻ്റെ ചിന്ത അറിഞ്ഞ് അന്ന് രാത്രി കാലം ആരോ എൻ്റെ കാലിൽ അദൃശ്യമായി തൊടുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. കാരണം അതുവരെ എനിക്ക് ഉറക്കമില്ല, രാത്രിയിൽ വേദന കൊണ്ട് എനിക്ക് ഉറക്കമില്ലല്ലോ. അന്ന് ആരെങ്കിലും അമ്മ വന്ന് തൊട്ടതായിരിക്കും എന്ന് ഞാൻ ഓർത്തു. പിറ്റേ ദിവസം രാവിലെ ചങ്ങനാശ്ശേരിയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡോക്ടർ ബോൺ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ബോവൻ ഡോക്ടറിനെ കാണിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവരെ എന്നെ ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ടാണ് പോകുന്നത്, കാറ് എടുത്തുകൊണ്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കാരണം എനിക്ക് ഇരിക്കത്തില്ലല്ലോ, ഇരുന്ന് കഴിഞ്ഞാൽ വയറിനകത്ത് കൊണ്ടും. എന്നാൽ പിറ്റേ ദിവസം ആ രാവിലെ ദൈവത്തിന്റെ കൃപയാൽ ഞാൻ എഴുന്നേറ്റിരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടറിനെ മരുന്ന് മെഡിസിൻ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇതിനുശേഷം ഈ വളഞ്ഞ കാല് ഒന്നുകൂടെ വളയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. കാരണം 3 മാസം കൊണ്ട് ഈ കാല് വർക്ക് ചെയ്യാതെ പിന്നെ എഴുന്നേറ്റപ്പോൾ ഞാൻ ഒരുപാട് പ്രസ് ചെയ്തുകൊണ്ട് ഒരുപാട് കാല് വളയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. വീണ്ടും ഈ വളഞ്ഞ കാലുമായിട്ട് ഞാൻ വീണ്ടും PGDC പഠിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പോഴും എൻ്റെ മുമ്പിൽ ഒരു ജോലിയുള്ള പ്രതീക്ഷയായിരുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കാതെ കഴിയണം, എനിക്കൊരു ജോലി വേണം എന്നൊരു പ്രതീക്ഷയായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ഇരിക്കെ ഞാൻ PGDC കഴിഞ്ഞു. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ പഠിപ്പിക്കുവാനായിട്ട് കയറി. അങ്ങനെ പെന്തക്കോസ്തിൻ്റെ പേരിൽ എൻ്റെ ജോലി അവിടെ നിന്ന് നഷ്ടപ്പെട്ടു. അങ്ങനെ സകലവും നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഞാൻ മാറി താമസിക്കേണ്ട അനുഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. അങ്ങനെ ആ സമയത്ത് ഞാൻ വീട്ടിലെ ബാത്റൂമിൽ വീടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഈ സമയത്ത് ഞാൻ സത്യം മിനിസ്ട്രി പബ്ലിക്കേഷൻ എന്ന CV വടവന സാറിൻ്റെ സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേഷനായിട്ട് ഇരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ മെൻ്റൽ റിട്ടാർഡേഷനായ കുട്ടികളുടെ ഒരു സ്ഥാപനമായിരുന്നു. അതിൻ്റെ അഡ്മിനിസ്ട്രേഷനായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഞാൻ വീടിലെ ബാത്റൂമിനകത്ത് തെന്നി വീഴുന്നത്. തെന്നി വീണ് എൻ്റെ കാലിൻ്റെ തളർന്ന കാലിൻ്റെ ബോൺ ഇല്ലാത്ത കാലിൻ്റെ വെയിൻ എൻ്റെ മുറിഞ്ഞു പോയി. ഡോക്ടേഴ്സിനൊന്നും കണ്ടുപിടിക്കാനായി പറ്റിയില്ല. കാരണം ചോദിച്ചാൽ തളർന്ന കാലല്ലേ, കാലിന് ഒരു ചതവ് പോലെ കണ്ടുള്ളൂ. അവർ കാലെ വെയിനിൽ ബാൻഡേജ് ഇട്ട് എന്നെ വിടുവാൻ തക്കൊണ്ണയിടയായി തീർന്നു. ഈ സമയത്ത് അമേരിക്കയിലെ കാലിഫോർണിയയിലെ വേൾഡ് വീൽചെയർ ഓർഗനൈസേഷൻ്റെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അതിന് ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്ത് പോകാനായിട്ട് എന്നോട് സ്കൂളുകാർ പറഞ്ഞു. അങ്ങനെ അമേരിക്കൻ എംബസിയിൽ നിന്ന് 10 ദിവസത്തേക്കുള്ള ഒരു വിസ അടിച്ചു കിട്ടി. പക്ഷേ ദൈവമക്കളെ, അതിൻ്റെ തലേ ദിവസമാണ് ഞാൻ ബാത്റൂമിനകത്ത് വീഴുന്നത്. വീണ് എൻ്റെ വെയിൻ മുറിഞ്ഞു പോയി. ഇതൊന്നും അറിയാതെ കാലെ ബാൻഡേജ് കിട്ടി വിട്ടു. ഡോക്ടർമാർ നോക്കിയിട്ടൊന്നും എൻ്റെ കാലിന് എന്ത് പറ്റിയെന്ന് അറിഞ്ഞില്ല. ദിവസം ചെല്ലുന്തോറും എൻ്റെ കാലിന് നീര് വെച്ച് പൊങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവസാനം ഞാൻ പറഞ്ഞ് ഈ ചങ്ങനാശ്ശേരിയിലെ ഡോക്ടറിൻ്റെ അടുക്കെ കൊണ്ട് ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ കണ്ടുപിടിച്ചു. ഡോക്ടർ എൻ്റെ കാലിൽ സിറിഞ്ച് വെച്ച് കാലിൽ വെയിൻ മുറിഞ്ഞത് കൊണ്ട് ആ ബ്ലഡുകൾ വീണ് കാല് പൊക്കിക്കൊണ്ടേ ഇരുന്നു. അതെല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും വെയിൻ തമ്മിൽ ചേരാൻ വേണ്ടി എൻ്റെ കാലിൽ ഫ്ലാസ്റ്റ് ഇട്ട് കിടത്തി. വീണ്ടും 1 മാസത്തോളം കാലിൽ ഫ്ലാസ്റ്റ് ഇട്ട് കിടന്നു ദൈവമക്കളെ. അതിനുശേഷം എൻ്റെ കാലുകൾ മടങ്ങാതെയായി. കാരണം 3 മാസമായിട്ട് എൻ്റെ കാലിലെ ഈ നീര് വെച്ചത് ബ്ലഡ് പോയി പോയി, എൻ്റെ ശരീരത്തിലെ ബ്ലഡുകൾ മുഴുവൻ പോയി. ശരിക്കും ഒരു ഡെഡ് ബോഡി മടക്കാൻ പറ്റാത്ത അവസ്ഥ പോലെ എൻ്റെ കാലുകൾ രണ്ടും മടങ്ങാതെയായി. എന്നാൽ അതിവേദനകൾ കടിച്ചു പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കാലുകൾ മടക്കി. അങ്ങനെ ദൈവമക്കളെ, ഞാൻ വീൽ ചെയറിലായി. പിന്നീട് എനിക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഈ കാരണത്താൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു.
സത്യം മിനിസ്റ്ററിൽ നിന്നും എന്നെ പറഞ്ഞു വിട്ടു, അങ്ങനെ ജോലി നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ അവസാനം വീൽ ചെയറിലായി. ദൈവക്കളെ, മുന്നോട്ടുള്ള എൻ്റെ ജീവിതത്തിലെ ഒരു വഴിയില്ലാതെ ഇരിക്കുന്ന സമയത്ത് ഹല്ലേലൂയ സ്തോത്രം, ഞാൻ അനാഥാലയത്തിലേക്ക് പോകാനായി തീരുമാനിച്ചു. ഹല്ലേലൂയ, അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അനാഥാലയത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ച സമയത്ത് ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു, എൻ്റെ ഒരു ആൻറ്റി, അതായത് ബി ജെ ക്രിസ്തുദാസ് സാറെ, ബഹുമാനപ്പെട്ട പോൾ ഗോപാലകൃഷ്ണൻ പാസ്റ്ററിൻ്റെ ആളിയൻ, അദ്ദേഹത്തിൻ്റെ പെങ്ങളായ സിസ്റ്റർ ഓമിനി ആൻറ്റി ഞങ്ങളുടെ അടുത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പാസ്റ്ററും ആൻറ്റിയും വളരെ സപ്പോർട്ടായിരുന്നു. അപ്പോഴെന്നെ വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ എപ്പോഴും ആശ്വസിപ്പിക്കുകയും അവർ ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെ ഓമിനി ആൻറ്റി തീസിസ് എഴുതാൻ വേണ്ടി തിരുവല്ലായിലുള്ള ബദേൽ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് പോകുകയും അവിടെ വെച്ച് എന്നെക്കുറിച്ച് പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവിടുത്തെ സിസ്റ്റേഴ്സ് എനിക്ക് അവിടെ ജോലി തരുവാൻ ഇടയായിത്തീർന്നു. അവിടെ എല്ലാം വീൽ ചെയർ മേടിച്ച് അവരെനിക്ക് തന്നുകൊണ്ട് അവരുടെ സ്ഥാപനത്തിൽ എനിക്ക് ജോലി ചെന്നു. നിയമക്കളെ, അവിടുത്തെ അന്ന് മദറായിരുന്ന അച്ചാമ്മ ജോർജ് എന്ന് പറയുന്ന സിസ്റ്റർ എന്നെ സ്വന്തം മകളെ പോലെ അവരെ ഏറ്റവും ഭയങ്കര കരുതലും ആശ്വാസമായിട്ട് എനിക്ക് എന്നെ സ്വീകരിച്ചു. അങ്ങനെ എപ്പോഴും വീൽ ചെയറിൽ ഇരുന്ന് എഴുന്നേക്കാറുള്ള വലിയൊരു ആഗ്രഹം എനിക്കായിരുന്നു. എന്നാൽ എൻ്റെ ആഗ്രഹം ദൈവം കണ്ടിട്ട് സിസ്റ്ററിനോട് ഇടപെട്ടിട്ട് എന്നെ തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് സിസ്റ്റർ എന്നെ കൊണ്ടുപോയി. സിസ്റ്റർ അവിടെ കൊണ്ടുപോയി ഡോക്ടർ സന്തോഷ് എന്ന് പറയുന്ന ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടറിൻ്റെ കാലുകളെ നോക്കിയിട്ട് പറഞ്ഞു, സിസ്റ്ററെ, ഈ കുട്ടിയുടെ കാലിൻ്റെ ബലമില്ല, അതുകൊണ്ട് സിസ്റ്ററെ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് പറ്റത്തില്ല, കാലിപ്പേഴ്സ് ഇടാനും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അന്ന് ദൈവക്കളെ അത് കേട്ടപ്പോൾ എൻ്റെ എഴുന്നേറ്റ് നിൽക്കാനുള്ള ആ ആഗ്രഹം അവിടെ വെച്ച് അസ്തമിക്കുകയാണല്ലോ. എങ്കിലും ഡോക്ടറിൻ്റെ കസാര ഇരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ വിടുവിച്ചാലും വിടുവിച്ചില്ലല്ലോ ശന്ദ്രക്ക് മേശക്കാബേദ്രഹോമിൻ്റെ ദൈവം എൻ്റെ ദൈവമാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇരുന്ന് നിരങ്ങി ഇറങ്ങിയപ്പോൾ ഡോക്ടർ സന്തോഷ് തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ദൈവക്കളെ, എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി എൻ്റെ ഇരു കാലിൽ ഒരു പ്ലാസ്റ്റർ ഇട്ടിട്ട് പറഞ്ഞു, ഞാൻ നിൽക്കത്തില്ല, നോക്കാമെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ നിൽക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇടയായി അന്നേരം ഡോക്ടർ പറഞ്ഞു, കാലിപ്പേ ഷൂ ഇട്ടാലേ എനിക്ക് ബോൺ ഇല്ലാത്തത് കൊണ്ടും നിൽക്കാൻ നടക്കാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അന്ന് കാലിപ്പേ ഷൂവിന് അവർ എഴുതി വിട്ടു. ഇങ്ങനെ സ്തോത്രം ചെയ്യുന്നു. ആ വീണ്ടും എൻ്റെ കാലെ പ്ലാസ്റ്റർ ഇട്ട് ഒരാഴ്ച ഏഴ് ദിവസം എൻ്റെ വെയിനെല്ലാം ചുരുങ്ങിയിരിക്കുകയാണല്ലോ. ആ വെയിനുകളൊക്കെ നേരെയാകണമെങ്കിൽ ഈ കാലിപ്പേ ഷൂ ഇടുന്നതിന് മുമ്പേ വെയിൻ നേരെയാകാൻ വേണ്ടിയിട്ട് എൻ്റെ കാലിൽ പ്ലാസ്റ്റർ ഇട്ടു. അത് വേദനയോടെ പ്ലാസ്റ്റർ ഇട്ട് നിൽക്കുന്ന ഭയങ്കരമായ സന്തോഷമായി. അതുവരെ നിൽക്കാത്ത കൂനി കൂനിയിരുന്ന ഞാൻ നേരെ നിന്ന് സന്തോഷത്തോടെ പ്ലാസ്റ്റർ ഇട്ട് ഏഴ് ദിവസം കട്ടിലേക്ക് ഇടുന്നു. അതിനുശേഷം കാലിപ്പേ ഷൂ ഇടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. സകല എക്സ്പെൻസും സിസ്റ്റർ അച്ചാമ്മ ജോർജ് ചെയ്തു. ഞാൻ ദിവസം പ്രാർത്ഥിക്കുമായിരുന്നു, ഹല്ലേലൂയ സ്തോത്രം, എനിക്ക് വേണ്ടി സഹായിപ്പാൻ സ്വർഗത്തിന്റെ കരങ്ങൾ ഇറങ്ങി വന്നു. എന്റെ സകല ആവശ്യങ്ങളും ഞാൻ എന്റെ കർത്താവിന്റെ സന്നിധിയിലാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ലോകത്തിൽ ഒരു മനുഷ്യരോട് ഞാൻ എന്റെ ആവശ്യങ്ങൾ ഒന്നും പറഞ്ഞിരുന്ന അന്ന് സർവശക്തനായ ദൈവത്തിന്റെ സന്നിധി സകല കാര്യങ്ങളെ നിർവഹിച്ചു തരാൻ കഴിവുള്ള ഏക ദൈവം എന്റെ ദൈവമാണെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് സകല ആവശ്യങ്ങളെ ഞാൻ എന്റെ പിതാവെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സകല എക്സ്പെൻസുകാരും എക്സ്പെൻസും അസിസ്റ്റാച്ചാമ ജോർജ് വായിക്ക് തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഇഷ്യൂ ഇട്ടുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കുവാനായി ശ്രമിച്ചു. വടി, രണ്ട് വടി എനിക്ക് മേടിച്ചു. ആ വടിയിൽ പതുക്കെ പതുക്കെ ട്രൈ ചെയ്യാനായി തുടങ്ങി. ദൈവമക്കളെ, നടക്കത്തില്ല, നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ വടിയിൽ നടക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവമക്കളെ എനിക്ക് അവിടുന്ന് പല കാരണങ്ങളുണ്ടായി. അതായത് സ്തോത്രം, അവിടെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ കമ്മ്യൂണിറ്റി മെമ്പറാണെന്ന ഒരു ഫോഴ്സ് എനിക്ക് അവിടെ നിന്നുണ്ടാകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. വേറെയൊക്കെ ചില കാരണങ്ങൾ മുഖാന്തരം ഞാൻ വളരെയേറെ ഭാരപ്പെട്ടു. കാരണം ഒന്ന് മാത്രം ഇതായിരുന്നു, ഞാൻ എൻ്റെ കർത്താവിനെ ഓർത്തഡോക്സ് കുടുംബത്തിൽ നിന്ന് പെന്തക്കോസ്റ്റിലേക്ക് വന്നു. ഇനി ഒരു ജീവിതത്തിന് വേണ്ടി പെന്തക്കോസ്റ്റിൽ നിന്ന് സി എസ് സിയിലേക്ക് എന്നെ വിടല്ലേ കർത്താവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. സി എസ് ഐ സമൂഹം വളരെയേറെ കർത്താവിനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ്. അവർ ദൈവത്തെ ഇല്ലാത്തവരല്ല, പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസത്തിന് വേണ്ടി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. ഈ കർത്താവിനെ കണ്ടിറങ്ങിയിട്ട് സത്യത്തിന്റെ ആരാധനയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട് എൻ്റെ ഒരു ജീവിതത്തിന് വേണ്ടി എനിക്ക് ഉത്തരവാദിയാകുവാൻ എൻ്റെ കർത്താവ് മാത്രമേ ഉള്ളായിരുന്നു. മനുഷ്യരെല്ലാം എന്നെ കുറവുള്ളവളായി കണ്ടപ്പോൾ, കുറവില്ലാതെ കണ്ട ഏക ദൈവം എൻ്റെ ദൈവം മാത്രമായിരുന്നു. അങ്ങനെ ആ സാഹചര്യത്തിൽ എന്നോട് ഇങ്ങനെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ആൻ പല സിസ്റ്റേഴ്സും എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഞാൻ വളരെയേറെ ഭാരപ്പെട്ടു. എൻ്റെ കണ്ണിക്കൂടെ കണ്ണുനീര് ധാരധാരയായി ഒഴുകി. ഹല്ലേലൂയ ഹെൽമെറ്റിനകത്തൂടെ കണ്ണുനീര് ഒഴുകിക്കൊണ്ട് ഞാൻ വണ്ടിയെ അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. കർത്താവേ, നീ എനിക്ക് ഉത്തരവാദിയാകണമേ. ഹല്ലേലൂയ സ്തോത്രം, എനിക്ക് നീ ഒരു വിവാഹം തരണമേ. എനിക്കൊരു വിവാഹം ഇല്ലാത്തത് കൊണ്ടല്ലേ, എന്നെ തുണ ആരും ഇല്ലാത്തത് കൊണ്ടല്ലേ, ആരും എൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്തതെന്നുള്ള ഭാരം എൻ്റെ ജീവിതത്തിൽ വളരെ ഉണ്ടായി. ഈ സമയത്ത് ഞാൻ വളരെയേറെ പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്തുകൊണ്ടിരുന്നു. ദൈവസന്നിധിയിൽ വിങ്ങി വിങ്ങി കരഞ്ഞു, ഏങ്ങി ഏങ്ങി കരഞ്ഞു. എൻ്റെ കണ്ണുനീര് കണ്ടത് എൻ്റെ കർത്താവ് മാത്രമായിരുന്നു.
അങ്ങനെ എനിക്ക് സ്തോത്രം ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവേ എന്റെ വിവാഹം, എനിക്കൊരു വിവാഹം തരണമേ. കാലുള്ളവർക്ക് മാത്രമല്ല വിവാഹം, കാലില്ലാത്ത എനിക്കും വിവാഹമുണ്ടെന്ന് മറ്റുള്ളവർ കാണേണ്ടതിന് നന്മയ്ക്കാ നീ എനിക്ക് അടയാളം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാരും പറഞ്ഞു 99% ഒരു കുഴപ്പമില്ലാത്ത ഒരു ചെറുക്കനെ എനിക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞപ്പോ, അല്ലെങ്കിൽ സ്തോത്രം ദൈവമക്കളെ, ഈ ബൈബിളും എന്റെ നെഞ്ചു ചേർത്തുകൊണ്ട് ഞാൻ എന്റെ പിതാവിനോട് പറഞ്ഞു, അതേ പിതാവേ 99% ഒരു കുഴപ്പമില്ലാത്ത ഒരു ചെറുക്കനെ എനിക്ക് കിട്ടത്തില്ല, എന്നാൽ 1% ഉണ്ടല്ലോ. അല്ലെങ്കിൽ ലാസർ മരിച്ചിട്ട് അവന്റെ ശരീരത്തിൽ ജീവന്റെ ഒരു അംശം പോലും ഇല്ലായിരുന്നു, പക്ഷെ ജീവിപ്പിച്ച എന്റെ ദൈവമേ നീ എനിക്ക് വേണ്ടി വൻ കാര്യം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചു. അന്ന് ദൈവത്തിന്റെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ തിരഞ്ഞെടുക്കുന്ന ഒരാളെ അതിനെ നിയമിക്കുമെന്നേ. അല്ലെങ്കിൽ സ്തോത്രം, അരിഷ്ടതയാലും കൊടുങ്കാറ്റിനാലും ആശയറ്റവളെ എന്റെ പ്രയോജന എന്റെ കലത്തിൽ എഴുതിയിരിക്കുന്ന വാക്തത്വ വചനം ഞാൻ കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ദൈവക്കളെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കാലേ ഫ്ലാസ്റ്റ് ഇട്ട് കിടന്ന് കിടക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിനോട് സംസാരിച്ചു, ഇന്നേക്ക് 2010 നിന്റെ വിവാഹം നടക്കും, നിനക്ക് ദൈവദാസനായിരിക്കും, ദൈവം നിനക്ക് ഒരു മകനെ തരും, അവൻ അഭിഷിക്തനായിരിക്കും, അവൻ അഭിഷേകം എന്ന് പേരിടണമെന്ന്. ദൈവക്കളെ ഞാൻ ചിരിച്ചു, സാറാ ചിരിക്കുന്നതിനേക്കാൾ അധികമായി ചിരിച്ചു. കാരണം എന്റെ വിവാഹത്തിന്റെ കാര്യം ആരോടും എനിക്ക് പറയാനില്ല, ആരും എനിക്ക് പരസ്യം ചെയ്യാനില്ല. കാരണം ഇരു കാലുകളും തളർന്ന് വീൽ ചെയറിൽ ഇരിക്കുന്ന എന്നെ ആര് വിവാഹം കഴിക്കും, ആരെനിക്ക് വേണ്ടി ആലോചിക്കും. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ദൈവക്കളെ. എന്നാൽ ഈ സമയം സ്തോത്രം ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവേ നീ എനിക്കൊരു തുണയെ തരണമേ, ഇല്ല എങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ഞാൻ എല്ലാവരുടെയും പൈസ മേടിച്ചു പോയി, ഞാൻ ഷൂ ഇട്ട് പോയി, ഹല്ലേലൂയ ഞാൻ ചിലതിനൊക്കെ കീഴ്പ്പെട്ടു പോകേണ്ടി വരും കർത്താവേ, അതുകൊണ്ട് നീ എനിക്കൊരു തുണയെ തരണമേ, എനിക്കൊരു ദൈവദാസനെ തരണമേ, അത് ഹൈന്ദവ മാർഗത്തിൽ നിന്ന് വന്നതായിരിക്കണമേ, അത് കറുത്തതായിരിക്കണമേ, അത് കഷണ്ടി ആയിരിക്കണമേ, അവിടെ ചേട്ടന്മാര് കാണല്ലേ, അവിടെ അനിയൻ കാണണേ, ഇങ്ങനൊക്കെ ദൈവമക്കളെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഹൈന്ദവ മാർഗത്തിൽ നിന്ന് കർത്താവിനെ കണ്ട് ണെങ്കിൽ എന്റെ ദൈവത്തെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കുമല്ലോ. ഒക്കെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ നിസ്സാരമായ ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്റെ കരച്ചിൽ കണ്ണുനീര് എന്റെ കർത്താവ് കണ്ടു. അങ്ങനെ ഇരിക്കെ കർത്താവിന്റെ ദാസന്റെ പേര് പാസ്റ്റർ അഭിലാഷ് എന്നാണ് എന്റെ ഹസ്ബൻഡിന്റെ പേര്. പാസ്റ്റർ അഭിലാഷിന്റെ വീട് പരുമല മാന്നാർ കുട്ടൻപേരൂർ എന്ന സ്ഥലത്താണ്. കർത്താവിന്റെ ദാസന് അവിടുത്തെ കുട്ടമ്പേരു എ ജി ചർച്ചിലെ വിശ്വാസിയാണ്. കർത്താവിന്റെ ദാസന് എല്ലാ വർഷവും 40 ദിവസം ഉപവസിക്കും. അപ്പം 40 ദിവസം ഉപവസിക്കുന്ന സമയത്ത് ലാസ്റ്റ് 5 ദിവസം അവിടുത്തെ വീട്ടിൽ വലിയൊരു മീറ്റിംഗ് നടത്തും. അതേപോലെ ഒരു മീറ്റിങ്ങിന് കർത്താവിന്റെ ദാസൻ ജോണിക്കുട്ടി പാസ്റ്റർ ഞങ്ങളുടെ വീട്ടിൽ കടന്നു വന്നിട്ടുണ്ട്. അന്ന് ഭയങ്കരമായ ഒരു ഭാരത ബന്ധായിരുന്നു. ആ സമയത്തെ എല്ലാ വണ്ടികളൊന്നും ഓടാഞ്ഞിട്ടും കർത്താവിന്റെ ദാസൻ എറണാകുളത്തുനിന്ന് കാറിന് ഞങ്ങളുടെ വീട്ടിൽ മീറ്റിങ്ങിന് വേണ്ടി കടന്നു വന്നു. ആ സുവിശേഷത്തിനോടുള്ള ആ വലിയ ത്യാഗ സമർപ്പണത്തിനുള്ള ഞാൻ എന്റെ കരങ്ങളെ കൂപ്പുകയാണ്. അത്രമാത്രം സമർപ്പണത്തോടെ കർത്താവിന്റെ ദാസന് മീറ്റിങ്ങിന് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ വർഷം മുമ്പുള്ള വർഷങ്ങളിൽ കർത്താവിന്റെ ദാസൻ 40 ദിവസം ഉപവസിക്കുമ്പോൾ തിരുവനന്തപുരത്തു നിന്ന് യോഹന്നാൻ എബനസർ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ സുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു വന്നു. ആ എബനസർ എന്ന് പറയുന്ന പാസ്റ്റർ കർത്താവിന്റെ ദാസൻ പാസ്റ്റർ അഭിലാഷ് പാസ്റ്ററുടെ ഒരു ഹസ്ബൻഡിനോട് ഒരു ദൂത് പറഞ്ഞു, കർത്താവിന്റെ ദാസനെ ഈ മുറിക്ക് അകത്ത് കറങ്ങുന്ന കസേരയിൽ ഒരു മുണ്ടിയായ ഒരു പെൺകുട്ടി ഇരിക്കുന്നു, നിങ്ങൾ അതിനെ തള്ളിക്കളയിൽ ചേർത്തു കൊള്ളണമെന്ന് പറഞ്ഞു. എല്ലാരും കേട്ടിരിക്കുകയാണ് ആ വാക്തത്വം, കറങ്ങുന്ന കസേരയിൽ ഒരു മുണ്ടി തളർന്ന് മുണ്ടന്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാരും വീട്ടിലുള്ളവരും എല്ലാരും ഓർത്തു അവിടെ ആരോ പ്രാർത്ഥിക്കാൻ വരും, അവരെ പ്രാർത്ഥനയിൽ സഹായിക്കണം, പ്രാർത്ഥനയിൽ ചേർത്തു കൊള്ളണമെന്നാണ് ഓർത്തത്. ആ വാക്തത്വം കേട്ടു. പിറ്റേ വർഷം വീണ്ടും കർത്താവിന്റെ ദാസൻ പാസ്റ്റർ അഭിലാഷ് പാസ്റ്റർ 40 ദിവസം ഉപസിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് എന്നെ കാണിച്ചു കൊടുക്കുകയും ഹല്ലേലൂയ സ്തോത്രം എന്നെ വിവാഹം കഴിക്കാൻ കർത്താവിന്റെ ആത്മാവ് പ്രേരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കർത്താവിന്റെ ദാസൻ എന്നെ തേടിപ്പിടിച്ച് വരുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ കറുത്തതാണ്, എനിക്ക് കാലില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ കർത്താവിന്റെ ദാസൻ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് കാലുണ്ടോ കൈയുണ്ടോ കണ്ണുണ്ടോ ഒന്നും എനിക്കറിയണ്ട, യഹോവയായ ദൈവം എന്നോട് നിങ്ങളെ വിവാഹം കഴിക്കാൻ എന്ന് പറഞ്ഞു. ദൈവമക്കളെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ഞങ്ങളെ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു, അപ്പ സ്തോത്രം എന്നെ എന്റെ വിവാഹം ഒരു കൺവെൻഷൻ പോലെ നടക്കണമെന്ന് ബഹുമാനപ്പെട്ട പാസ്റ്റർ പോൾ ഗോപാലകൃഷ്ണനാണ് എന്റെ വിവാഹം കഴിപ്പിച്ചത്. പാസ്റ്റർ തന്നെ വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതൊക്കെ നടത്തുവാൻ തക്കവണ്ണം ദൈവയിടയായിത്തീർന്നു. അനേക ആത്മാക്കൾ, അനേക ആൾക്കാർ, വിളിക്കാത്ത ആൾക്കാർ പോലും വന്ന് എന്റെ വിവാഹത്തിന് ഇടയായിത്തീർന്നു. വിവാഹം കഴിഞ്ഞു ദൈവമക്കളെ സ്തോത്രം ചെയ്യുന്നു. എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകത്തില്ല എന്നെല്ലാവരും പറഞ്ഞു. കാരണം ഇരുകാലുകളും തളർന്ന് വീൽ ചെയറിൽ ഇരിക്കുന്ന എനിക്കെങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാകും? എന്നാൽ മാസങ്ങൾക്ക് മുമ്പേ ദൈവാത്മാവിനോട് വാക്തത്വം ചെയ്ത വാക്തത്വം ഞാൻ മറന്നുപോയി. ദൈവമക്കളെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ
അങ്ങനെ കല്യാണം കഴിഞ്ഞു, ആറുമാസമായി, ആറുമാസം കഴിഞ്ഞു, ഏഴ് മാസമായി. കർത്താവിന്റെ ദാസൻ നാ ഉപവസിക്കുന്ന സമയത്ത് 21 ദിവസം ഞാൻ ഉപവസിക്കുവാൻ തക്കണിടയായി തീർന്നു. അങ്ങനെ ഞാനൊരു ആൺകുഞ്ഞിന്റെ പടം വെട്ടിയെടുത്തു. 3 പടങ്ങളാണ് ഞാൻ വെട്ടിയെടുത്തത്. ഒന്നൊരു കാറിന്റെ, ഒന്നൊരു വീടിന്റെ, ഒന്ന് കുഞ്ഞിന്റെ. 3 പടങ്ങൾ ഞാൻ വെട്ടിയെടുത്തു. എന്റെ വീട്, ഞാൻ ഞങ്ങളുടെ പാസ്റ്ററിന്റെ വീട് ചെറിയ വീടായിരുന്നു. ആ വീടിന്റെ ചെറിയ മുറിയിലെ ആ വോളയിൽ ഞാൻ 3 പടം പൊട്ടിച്ചു. അപ്പൊ കർത്താവിന്റെ ദാസൻ എന്നോട് വന്ന് ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ആൺകുഞ്ഞിന്റെ പടം. അത് ബൈബിളിനകത്ത് വെച്ചു. എന്നോട് പറഞ്ഞു, കൊച്ചെ, രാവിലെയും വൈകിട്ട് എനിക്ക് ആൺകുഞ്ഞിനെ തന്നതിനായി സ്തോത്രം പറയാൻ പറഞ്ഞു. നമുക്ക് ദൈവ കുഞ്ഞിനെ തരുമെന്ന് പറഞ്ഞു. ദൈവക്കളെ, ഞാൻ മെഡിസിൻ കഴിക്കുന്നത് പോലെ രാവിലെയും വൈകിട്ടും കർത്താവേ നീ എനിക്ക് ആൺകുഞ്ഞിനെ തന്നതിനായി സ്തോത്രം, കർത്താവേ നീ എനിക്ക് ആൺകുഞ്ഞിനെ തന്നതിനായി സ്തോത്രം എന്ന് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. പിറ്റേ മാസം ഞാൻ പ്രഗ്നന്റ് ആകുമ്പോൾ എന്തൊക്കെ ഇടയായി തീർന്നു സ്തോത്രം. ഡോക്ടർമാര് പരുമല ഹോസ്പിറ്റലായിരുന്നു. ഡോക്ടർ ടിനു എന്ന ഡോക്ടറാണ് എന്നെ കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഹല്ലേലൂയ. 2 കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു. ഒന്ന്, ഞാൻ ഡെലിവറി കഴിയുമ്പോൾ ഓപ്പറേഷൻ ആയിരിക്കും. ഡെലിവറി കഴിയുമ്പോൾ എനിക്ക് ഷൂ ഇട്ട് നടക്കാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. കാരണം 9 മാസത്തോളം ഒരേ ഇരിപ്പാണ് വീൽചെയറിലെ, ഒരേ കിടപ്പാണ്, കാലുകൾ ഉപയോഗിച്ച് നടക്കുന്നില്ല. അതുകൊണ്ട് എന്റെ കാലിന്റെ ബലം നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞിന് കാരണം ചോദിച്ചാൽ ഒരേ ഇരിപ്പിരിക്കുക, വീൽചെയറിൽ തന്നെ ഇരിക്കുന്നു, കിടക്കുന്നു, കുഞ്ഞിന് മൂവ്മെന്റ്സുകൾ അധികം കുറവായിരിക്കും. അതുകൊണ്ട് കുഞ്ഞ് നീളം കുറവായി പോകുവാനൊക്കെ സാധ്യതകൾ ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു ഊനം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എന്നാൽ എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോളാം, കർത്താവിന്റെ ദാസൻ എന്നോട് പറഞ്ഞു. എന്നാൽ പാസ്റ്റർ, ഞങ്ങൾക്ക് ദൈവം തന്ന ധാനം എന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് എല്ലാ ദിവസവും കർത്താവിന്റെ ദാസൻ എന്നെ എന്നെ വരട്ടി പ്രാർത്ഥിക്കും. കർത്താവിന്റെ ദാസൻ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എന്നെ എടുത്ത് വീൽചെയറിൽ നിന്ന് കട്ടിലയിരുത്തും. കട്ടിലയിൽ നിന്ന് വീൽചെയർ എത്തി ബാത്റൂമിൽ കൊണ്ടുപോകും, എന്നെ കുളിപ്പിക്കും. എല്ലാം കർത്താവിന്റെ ദാസൻ ചെയ്തു. ദൈവക്കളെ, പഴയ കാലങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അപ്പാ നീ എനിക്കൊരു തുണയെ തരണേ, എന്നെ പൊന്നുപോലെ നോക്കുന്ന ഒരു തുണയെ നീ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ദൈവം എനിക്ക് ഒരു ആൺകുഞ്ഞിനെ തരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ. എല്ലാ കുഞ്ഞുങ്ങൾക്കും ജനിക്കുമ്പോൾ 49 സെന്റിമീറ്റർ നീളമുള്ളപ്പോ എന്റെ കുഞ്ഞ് ജനിച്ചത് 54.4 സെന്റിമീറ്റർ നീളത്തിൽ. അതേ മക്കളെ, ഭയങ്കര ഹൈറ്റാണ് അവന് ഉണ്ടായി പോകുന്നെടുത്ത് പറഞ്ഞെടുത്ത്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം വലിയവനായ ദൈവമാ. അവൻ അത്ഭുതത്തിന്റെ മന്ത്രിയാ, വീരനാ ദൈവമാ, നിത്യപിതാവാ, സമാധാനത്തിന്റെ പ്രഭു. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാ. മനുഷ്യസാധ്യമെന്ന് പറയുമ്പോൾ അല്ലേലൂയ സ്തോത്രം. ദൈവമക്കളെ, സ്തോത്രം പഠിപ്പിച്ച് പഠിച്ച് വാദ്യാരാകണമെന്ന് ചോദിച്ചെടുത്ത് 5 സ്കൂളിൽ അധ്യാപികയായിരിക്കാനുള്ള മകൾ ഭാഗ്യം ദൈവം എനിക്ക് തന്നു. മനുഷ്യൻ എഴുതി, ഹല്ലേലൂയ അവസാനിച്ചു, എന്റെ ദൈവം എഴുതി തുടങ്ങി. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ ആ ജോലി കളഞ്ഞു. സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ കുടുംബമായി ഇന്ന് ഞങ്ങളെ സ്തോത്രം ചെയ്യുന്നു. തിരുവല്ലയുടെ പ്രദേശത്ത് മഞ്ഞാടി എന്ന സ്ഥലത്ത് റെന്റിന് താമസിക്കുകയാണ്. ഞങ്ങളെ സഭാ ശുശ്രൂഷയുമായി ഫിലഹെൽഫിയ ചർച്ച് ഓഫ് ഗോഡിന്റെ സഭാ ശുശ്രൂഷകരായിട്ട് ആഞ്ഞിൽത്താനം എന്ന സഭയിൽ ശുശ്രൂഷയിലായിരിക്കുന്നു. ദൈവമക്കളെ, ഇത്രത്തോളം സമയം എനിക്ക് സാക്ഷ്യത്തിനായിട്ട് അനുവദിച്ചു തന്ന കർത്താവിനോ ദേവദാസനോടും ദൈവസഭയോടുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും കർത്താവിന് നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ താണിരുന്നു കൊള്ളുന്നു.